Hello friends, I'm Ishbog and I'm at the Vidila Larusodom. In the Lade, wherever the Mini Pambela let a Mini Pambele, Nala, my carcade and sound deck and down. Above Mini Pambele, Nature of Tar, my Banda Patelor, Abdashinate on the Ganta, Abdashinanali, and Nature of Tar, Mini Pambele, and thus some bacon on the Linda. But hey, share your video, Museum Bonabandia, Yendeka Narnak and the Kaikun Linda, or a video can get off. Above Munera and the video go on. Above friends, it is Mallur Kadav, Mallur, that is Kuttipuram Mallur Kadav, Ambalam, it is here. Here, Sabarimala, Tirthadagarakku vannu, Thambadikkunna oru idamanu, Iriyude Thavanam koodi aanu. Ee kaanadu nilavile Kuttipuram, nilavile orbitar, nilavile Rappala ennu parna paalanu. Ithine samaanamayitte paalathire pani edesham finishing laanu. Adinte kaaryangalum koodi nammal ithil ulkoduthundu. Appo ee video mayitte varanulla kaaranam endha ennalla oru nalla oru kettil updation aanu. Endha ennalla ivide endha sambhavikkunnalla ennu ellarkku oru Agam Sunday and the Sambigna, Agam Security, Vidamam Kurikambogi and up and down the Ladida, Malurka, Umbelt in Nerep and Nerevilla, Roundup Botanicani, Roundup Botinode, Cernida, E. Bona Road, Nelevilla, Trishu Road and Edapal, Trishlake Bona Road, Nelevilla, E. Bona Road and Nelevilla, Iva even than in Nicharvatarle, Pudia, Pada, Panina, Pudia Rodane, even a Kurigutunda, Paidanam Parni, Nelevilla, but other piling in a piling in La Nelevilla. കോഴിക്കോട് ഇതിന് ഒരു പില്ലർ കൊണ്ടുവരാനുള്ള പരിപാടിയാണ് ഈ പില്ലർ എന്താണെന്നുള്ളത് നമ്മൾ പറയാൻ പോകുന്നു കേട്ടോ നിലവിൽ ഇപ്പോ ഈ ഇങ്ങനെ കടന്നു പോണ റോഡിന്റെ സമാനമായിന്റെ ഏകദേശം സൈഡ് ഭാഗത്തായിട്ട് ഒരു പില്ലർ കുത്താനുള്ള കാരണം എന്താണെന്നാണ് പറഞ്ഞു വരുന്നത് അപ്പോൾ ഓക്കെ അപ്പോൾ നമ്മൾ നിലവിൽ ഇവിടെ ഒരു ഇതിനെ ഈ ദേശീയപാതനെ മറി കടന്നിട്ട് ഒരു എന്ത് ചെയ്യണേ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട് ഈ ബ്രിഡ്ജ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിലവിൽ ആ കാണുന്ന പൊന്നായി അതായത് എടപ്പാൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഒരു ബ്രിഡ്ജ് നേരെ കടന്ന് ഇതിൻ്റെ നേരെ മുകളിൽ കൂടെ എന്ത് ചെയ്യണേ ഈ ഇങ്ങനെ കടന്നിട്ട് നിലവിലെ ഈ ഹൈവേനെ മറി കടന്നിട്ട് ഒരു ബ്രിഡ്ജ് അതായത് ഒരു റാ ഷേപ്പിലൊരു ബ്രിഡ്ജ് ഇവിടെ കടന്നു പോകുന്നുണ്ട് അപ്പോൾ അതിൻ്റെ പണിയാണ് നടക്കുന്നത് ഇതുവരെ ആരും ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ ചാൻസ് ഇല്ല അപ്പോൾ ഇതിനെ പറ്റി ഈ ബ്രിഡ്ജ് എന്തിനാണെന്നും കൂടിയാണ് പറയാൻ പോകുന്നത് കേട്ടോ അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ ഈ കാണുന്നതാ ഇത് നിലവിൽ വരുന്ന ആ ഭാഗത്ത് കാണുന്നതാ ഇപ്പോൾ പറഞ്ഞത് ഈ കാണുന്നതാണ് നിലവിലെ പുതിയ ബ്രിഡ്ജ് അതായത് പുഴയുടെ മുകളിലേക്കൂടെയുള്ള ബ്രിഡ്ജാണ് വന്ന് നിൽക്കുന്നത് ഇതിന് സമാനമായിട്ട് ഇതാ ഇത് സർവീസ് റോഡ് ഈ സൈഡിൽ സർവീസ് റോഡ് വരുന്നുണ്ട് ഇത് തന്നെ ഇതിന് വാള് കെട്ടിയിട്ട് ഇത് മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ളതാ ഇതിപ്പോൾ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇവിടെ ഇതാ ഈ കാണുന്ന ഏരിയയിൽ ഇപ്പോൾ ഏകദേശം അതിനോട് പറഞ്ഞ് കറക്റ്റ് പറഞ്ഞുതരാം ഇതിപ്പോൾ നമ്മൾ പോണ തൃശ്ശൂരിലേക്ക് പുതിയ എറണാകുളത്തേക്ക് പോണ ദേശീയപാത ഹൈവേ ഹൈവേയുടെ തൊട്ട സെൻട്രലായിട്ടിതാ ഇവിടെ ഒരു പൈലിങ് പൈലിങ് അല്ല പില്ലർ പൊന്തിച്ചൊക്കെ വരുന്നുണ്ട് കണ്ടോ ഒരു സെൻട്രൽ ഇതാണ് പറയാൻ പോകുന്നത് അപ്പോൾ റോഡിൻ്റെ സെൻട്രലായിട്ട് എന്തിനാണ് പില്ലർ എന്ന് എല്ലാവരും ചോദിക്കും ഇതാണ് കേട്ടോ ഈ പില്ലർ കണ്ടോ ക്രോസ് ആയിട്ട് ഇരിക്കുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ല ക്രോസ് ആയിട്ടാണ് ഈ പില്ലർ ഇരിക്കുന്നത് ഈ പില്ലർ നേരെ വരുന്നത് എവിടേക്കാണ് ഞാൻ ഇതിന് മുന്നേ നേരത്തെ ഒരു പില്ലർ കുത്തുന്ന കാര്യം ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട് അവിടുത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അവിടെ ഒരു പില്ലർ ഇതൊരു പില്ലർ ഈ പില്ലർ എന്ന് പറഞ്ഞത് നമ്മളെ റോഡിൻ്റെ സെൻട്രലായിട്ട് വരും അതായത് നിലവിലെ NH 66 പോണിൻ്റെ നേരെ സെൻട്രലിൽ രണ്ട് വശത്തേക്കുള്ള പാതയുടെ സെൻട്രലായിട്ടാണ് ഈ പില്ലർ വരുന്നത് ഈ പില്ലറിന് നേരെ മറി കടന്നിട്ട് നേരെ സർവീസ് റോഡിലേക്ക് അതായത് പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന സർവീസ് റോഡിലേക്ക് ഇതിന് നേരെ എൻട്രി പോകും നേരെ മറി കടന്നുകൊണ്ട് അതായത് NH 66 ടോപ്പിലൂടെയാണ് എന്ത് പോണത് ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ NH 66 അടിയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ മേലെ കൂടെ ഈ പില്ലർ ഈ പാൽ എന്ത് ചെയ്യുന്നത് നേരെ മറി കടന്നിട്ട് നേരെ എറണാകുളം ഭാഗത്തേക്ക് അതായത് പൊന്നാനി ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലേക്ക് എൻട്രി എടുക്കും അപ്പോൾ നിലവിൽ ഏകദേശം ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് അല്ലെങ്കിൽ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരേണ്ട ആളുകൾക്ക് വരേണ്ട ഒരു ഏരിയ ആയിട്ട് മാറിയത് നിലയിൽ ഈ ബ്രിഡ്ജിലൂടെ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള ഒരു എൻട്രൻസ് ആയിട്ടാണ് ഇവിടെ വരാൻ പോകുന്നത് എൻട്രി വേറെ എവിടെയും വരുന്നില്ല ഇവിടെയാണ് ഇതിൻ്റെ എന്ത് ചെയ്യുന്നത് എൻട്രൻസ് കറക്റ്റ് അങ്ങോട്ടും കടക്കാനുള്ളൊരു എൻട്രൻസായി വരാൻ പോകുന്നത് ഈ ഒരു ഏരിയയാണ് നിലവിലെ ഈ റാപ്പാലം ഇതൊരു സർവീസ് റോഡായിട്ടാണ് പറഞ്ഞത് സർവീസ് റോഡ് അതേപോലെ തന്നെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരണമെങ്കിൽ പോകണമെങ്കിൽ ഇതിലൂടെ വേണം എന്ത് ചെയ്യണം കടന്നു പോകണം നിലവിൽ വെളാഞ്ചേരി ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പൊന്നാനി ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഈ നിലവിൽ പുതിയ ഉണ്ടാക്കുന്ന ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ കടന്നിട്ട് ഇപ്പോൾ പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന ഒരാൾ കുറ്റിപ്പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ കുറ്റിപ്പുറം പോകണമെങ്കിൽ അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നിലവിൽ എന്ത് വേണം ഈ പാലത്തിന് മുകളിലൂടെ അതായത് ഈ ഷേപ്പിൽ ഈ പാലത്തിന് മുകളിലൂടെ കടന്നിട്ട് നേരെ എന്ത് ചെയ്യും ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് വേണം എന്ത് ചെയ്യണം പൊന്നാനി ഭാഗത്തേക്കാണ് എടപ്പാൾ ഭാഗത്തേക്കാണെങ്കിലും കുറ്റിപ്പുറം ഭാഗത്തേക്കാണെങ്കിലും ഇതിലൂടെ എന്ത് ചെയ്യാം കടന്നു പോകാൻ കഴിയും
ഫ്രണ്ട്സ്, അപ്പൊ ഈ കാണുന്നത് നിലവിലെ പുതിയ റാപ്പാലിനോടത്തിനോട് സമാനമായിട്ടുള്ള ഒരു പാലത്തിന്റെ പണി ഏകദേശം രണ്ട് പാതയുടെ പണി ഏകദേശം തീർന്ന് ഏകദേശം 80% പണി തീർന്നിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലുള്ള ഡിവൈഡറുകൾ അതായത് മാത്രം നിർമ്മിക്കാനുള്ളൂ, ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാലത്തിനൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇതാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ അയ്യപ്പന്മാരെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് ഇനി അടുത്ത സീസണിൽ ഇതേപോലെ വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടാവും തോന്നുന്നില്ല. ഈ ഏരിയ മുഴുവൻ എന്തായാലും റോഡായി പോകും. അപ്പോൾ ഈ സൈഡിൽ മൊത്തത്തിൽ റോഡായി മാറും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് പുതിയൊരു അപ്ഡേഷൻ. ഈ അപ്ഡേഷൻ ആരെയും കൊണ്ടുവന്നിരിക്കണമെന്ന് അറിയില്ല, ഞാൻ വീഡിയോ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറത്ത് എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കുറ്റിപ്പുറത്ത് ഇതാ പുതിയ ഈ ക്രോസിംഗ് പാലം, അതായിരിക്കും ഇനിയുള്ള മാറ്റിമറിക്കാൻ പോകുന്നത്. എന്താകും എന്നുള്ളതൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ ക്രോസിംഗ് പാലം വരുന്നതോട് കൂടിയിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിൻ്റെ നമ്മൾ പുതിയ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ.